പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗായ്സ് ഇന്ന് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പൊ ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത് റൈസർ കാർ ആണ്. അപ്പൊ ഗായ്സ് ഇതിന്റെ ബോക്സിൽ തന്നെ അല്ല, ഇതിന്റെ ഇൻസ്ട്രക്ഷൻ മാനുവൽ എല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പൊ ഗായ്സ് നമ്മുടെ കാർ റെഡ് കളർ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഗായ്സ് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ആണ്. അപ്പൊ നമ്മളിത് അൺബോക്സ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഗായ്സ് ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പൊ ഗായ്സ് നമുക്ക് ഇതിന്റെ നല്ല കാര്യങ്ങൾ നമുക്ക് വായിച്ചെടുത്ത് എന്തെങ്കിലും വർക്ക് ചെയ്യുന്നത് നോക്കാം. അങ്ങനെയൊക്കെ വായിച്ചിട്ട് മനസ്സിലായി. അപ്പൊ ആദ്യം നമ്മുടെ റിമോട്ട് കൺട്രോളിന്റെ ബാക്കിൽ തൂരിട്ട് നമുക്ക് ബാറ്ററി ഇട്ടുണ്ട്. ബാറ്ററി എടുത്തിട്ടുണ്ട്. 2 പെൻസിൽ ബാറ്ററിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഗൈസ് നമ്മുടെ കാർ എടുക്കാട്ടാ. ഗൈസ് പ്രൊട്ടക്ഷൻ ആണ്, സ്ക്രൂ ഒക്കെ ചെയ്താ തന്നിരിക്കുന്നത്. ഗായ്സ് കഴിച്ചിട്ടുണ്ട്. നമ്മുടെ കാറ് പുറത്തെടുക്ക. ഗായ്സ് സെറ്റ് കാറാണ്, അടിപൊളി കാറാണ് ഗായ്സ്. ഗൈസ് കാറിന്റെ ബാക്കിൽ ഒരു റീചാർജബിൾ ബാറ്ററി തന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് നമ്മുടെ മൊബൈൽ ചാർജർ വെച്ചിട്ട് അവർ തന്നെ ഒരു കേബിൾ തന്നിട്ടുണ്ടാവും. ആ കേബിൾ കുത്തിട്ട് നമുക്ക് ചാർജ് ചെയ്തെടുക്കാൻ പറ്റും. 2 വീലിൽ നടക്കുക ഒരു മോട്ടർ ഉണ്ടാവും. പിന്നെ ഇലക്ട്രോണിക് സർക്യൂട്ട് കാരണമാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇതിന്റെ പുറത്ത് ഒരു സ്വിച്ച് ഉണ്ടാവും കാർ ഓൺ ആക്കാൻ. പിന്നെ നമുക്ക് ഇത് ആദ്യം 3 മണിക്കൂർ ചാർജ് ചെയ്തിട്ട് ഓടിക്കാം. അപ്പൊ പവർ ലൈറ്റ് ആണ്. പിന്നെ നമ്മുടെ ടയർ നല്ല സ്പീഡിൽ കറങ്ങണം, നല്ല സ്പീഡിൽ പോകുന്നുണ്ട് ഗൈസ് കാറ്. അപ്പൊ ഗൈസ് നമുക്ക് ഓടിച്ചു നോക്കാം. അപ്പൊ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് സപ്പോർട്ടും ചെയ്യണേ.